നവകേരള സദസ്സിനെ വരവേൽക്കാനൊരുങ്ങി കേരളം. നാളെ കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്നും യാത്ര ആരംഭിക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന മണ്ഡല പര്യടനത്തിൽ പരാതി പരിഹാര അദാലത്തിന് വിപുലമായ സൗകര്യങ്ങളുണ്ടാകും. നവകേരളത്തിന്റെ കുതിപ്പിന് കരുത്തേകാൻ ജനങ്ങളുമായി സംവദിക്കുന്നതിന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എത്തുമ്പോൾ വരവേൽക്കാനൊരുങ്ങി നിൽക്കുകയാണ് നാടും നഗരവും. ജനകീയ സർക്കാരിന്റെ ജനമുന്നേറ്റ യാത്ര വിജയമാക്കാൻ നാടെങ്ങും വിപുലമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം നാളെ വൈകുന്നേരം 3:30 മഞ്ചേശ്വരത്ത് നടക്കും. നവകേരള സദസ്സിന് തുടക്കം കുറിക്കുന്ന പൈവളികെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മിക്കവാറും എല്ലാ പഞ്ചായത്തുകളിലും വാഹന സൗകര്യമടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് ആൾക്കാരെ കൊണ്ടുവരാൻ ആവശ്യമായ സംവിധാനം അതാത് പഞ്ചായത്തുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 10,000-ലധികം ആൾക്കാരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. 2 ദിവസം സംസ്ഥാനത്തിന്റെ തലസ്ഥാനം കാസർഗോഡായി മാറുന്ന ഒരു വലിയ ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. മഞ്ചേശ്വരത്ത് ഉദ്ഘാടന ചടങ്ങിൽ കന്നഡ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുക്കും. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും മഞ്ചേശ്വരം മുതൽ പ്രത്യേകം സജ്ജീകരിച്ച ബസ്സിലാണ് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിലേക്ക് എത്തുന്നത്. 19 രാവിലെ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രത്യേകം ക്ഷണിച്ച് 200ഓളം വ്യക്തികൾക്കൊപ്പം പ്രഭാതയോഗം ചേരും. തുടർന്ന് കാസർഗോഡ് മണ്ഡലത്തിൽ നായന്മാർമൂലയിലും, ഉദുമ മണ്ഡലത്തിൽ ചട്ടഞ്ചാലിലും, കാഞ്ഞങ്ങാട് മണ്ഡലത്തിലും, തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ കാലിക്കടവിലും നവകേരള സദസ്സ് നടക്കും. നവകേരള സദസ്സിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ പദ്ധതികളും നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളും സംബന്ധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിശദീകരിക്കും. ഓരോ മണ്ഡലത്തിലും കലാകായിക സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ജനങ്ങളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് 7 കൗണ്ടറുകൾ ഓരോ കേന്ദ്രത്തിലും ഒരുക്കും. അപേക്ഷകളിൽ സമയബന്ധിതമായി തീർപ്പുണ്ടാക്കും. പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന കലാപരിപാടികൾ നടക്കും. 140 മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കി ഡിസംബർ 24-ന് നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കും. കൈരളി ന്യൂസ്, കാസർഗോഡ്.